ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവരുടെ മൂല്യം നമുക്കൊരിക്കലും നിർണ്ണയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മഹത്വമുള്ളതാണ്. ഒരിക്കലും വിലയിടാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ് നമ്മളുടെ കുട്ടികൾ. പക്ഷെ ആ കുട്ടികൾ വളരുമ്പോൾ അവരെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്ന് നമ്മൾ മറന്നു പോകുന്നു. കാലത്തിനെ കുറ്റം പറയും. ഒരിക്കലും കാലത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാലത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. സുഖസൗകര്യങ്ങൾ കൂടിപ്പോയി എന്നതാണ് സത്യം. ആ സുഖസൗകര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ വീണ്ടും വീണ്ടും സുഖസൗകര്യങ്ങൾ തേടി പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് എന്നേക്കുമായി നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്നത്. അതിനുള്ള അവസരം കൊടുക്കരുത്. ഏതൊരു വ്യക്തിയെ ആദ്യം കാണുമ്പം കണ്ടുമുട്ടുമ്പം ചോദിക്കുന്നത് നിങ്ങൾക്ക് എത്ര സ്വത്തുണ്ട്, നിങ്ങൾക്ക് എത്ര പണമുണ്ട്, നിങ്ങൾക്ക് എത്ര ആസ്തിയുണ്ടെന്ന് ഒരിക്കലും അല്ല ചോദിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് അതാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിന് കൊടുക്കുന്നതിന് പകരം ചീത്തയാക്കി സമൂഹത്തിന് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അവർ നമ്മുടെ കുട്ടികളായിട്ട് വളരണമെങ്കിൽ ആദ്യമേ തന്നെ അവരുടെ ദുശീലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ളവർക്കല്ല അറിയാൻ പറ്റുന്നത്, രക്ഷകർത്താക്കൾക്ക് തന്നെ അറിയാൻ പറ്റും. അതിനെ മൂടി വെച്ചിട്ട് നാണക്കേടാണെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും അത് നാശമായി മാറും. അതിനുള്ള അവസരം കൊടുക്കാതെ നമ്മൾ തന്നെ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. അല്ലെങ്കിൽ എന്നും അതൊരു ദുഃഖമായിട്ട് നിൽക്കും. ആരെ പഴിച്ചിട്ടും കാര്യമില്ല. ദുഃഖം ഏറ്റെടുക്കാതെ മാറ്റിവിടുക. സുഖസൗകര്യം കൂടിപ്പോയതിൻ്റെ ഒരൊറ്റ കുറവ് മാത്രമേ ഇപ്പം സമൂഹത്തിനുള്ളൂ. ആ സുഖസൗകര്യം ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കുക തന്നെ വേണം. അപ്പോഴും നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന കളങ്കങ്ങൾ കളഞ്ഞ് ദുശീലങ്ങൾ കളഞ്ഞ് മുന്നോട്ട് പോവുക. ഈശ്വരൻ എപ്പോഴും ഉണ്ടാവും. ഈശ്വരൻ തന്നെയാണ് നമ്മൾക്ക് എല്ലായ്പ്പോഴും താങ്ങും തണലായും ഭാഗ്യമായും നിൽക്കുന്നത്. ഈശ്വരനെ പ്രാർത്ഥിക്കുക, വിളിക്കുക. ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും എടുക്കാൻ കഴിയും. എല്ലാവരും ഈ മഹാഭാഗ്യം എടുക്കട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.